ഹലോ ഗൈസ്, അപ്പോൾ ഇപ്പോൾ ഇലക്ഷനൊക്കെ അടുത്തിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ പാർട്ടിക്കാരൊക്കെ വോട്ട് പിടിക്കാനുള്ള പലതരം ഐഡിയാസാണ് ഇപ്പോൾ പ്രയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിലൊരൈറ്റാണ് ഇലക്ഷൻ സോങ്സ്. ഒരു കാലി സോഡയും വെറും കപ്പക്കിഴങ്ങും ഇന്ന് കഴിച്ചിടുവാൻ ഗതിയില്ലാതായി. ഈ മോദി ഭരണം ഇനി മാറി വരണം, ആ ദുർഗതി മാറ്റാൻ ടൈമായി ടൈമായി. ഇന്ന് നമ്മൾ നോക്കാൻ പോണ കുറച്ച് ഇലക്ഷൻ സോങ്സ് ആണ്. അപ്പൊ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തുണ്ടെങ്കിൽ ഒക്കെ സബ്സ്ക്രൈബ് ചെയ്യാ. ലെറ്റ്സ് സ്റ്റാർട്ട്. അംബാനി വേണം, അദാനി വേണം, അംബാനി വേണം, അദാനി വേണം, പുന്നാര മോദിജിക്ക്. എന്റെ മോനെ, റഫേലിൽ കയറി ഭൂലോകം കറങ്ങാൻ വല്ലാത്ത കൊതി കൊതിയാ. അംബാനി വേണം, അദാനി വേണം, കുന്നാര മോദിജിക്ക്. റഫേലിൽ കയറി ഭൂലോകം കറങ്ങാൻ വല്ലാത്ത കൊതി കൊതിയാ. മോദിജിക്കെതിരെയാണ്. ഒന്നായി കഴിഞ്ഞ കേരള നാട്ടില് അശാന്തി പരത്തിയില്ലേ. ഒന്നായി കഴിഞ്ഞ കേരള നാട്ടില് അശാന്തി പരത്തിയില്ലേ. ശബരിമലയുടെ പേരും പറഞ്ഞ് വല്ലാതെ മുതലെടുത്തു. ഈ ഭരണം മറക്കില്ലെന്നേ. ശബരിമലയുടെ പേരും പറഞ്ഞ് വല്ലാതെ മുതലെടുത്തു. ഈ ഭരണം മറക്കില്ലെന്നേ. ഓഹോ, കൊള്ളാം കൊള്ളാം. ഇനി അടുത്ത പോട്ടെ. ഇത് കുറച്ച് പഴയ കഴിഞ്ഞ ഇലക്ഷൻ്റെ ആന്ന് തോന്നുന്നു. ജയി വിളിക്ക് ജയാരവം ഒന്നായി മുഴക്കി കണ്ടോ മോനെ കുഞ്ഞ പരെ പച്ചപ്പട പൊളിച്ചടുക്കി. കൊടി പിടിക്ക് ജയി വിളിക്ക് ജയാരവം ഒന്നായി മുഴക്കി കണ്ടോ മോനെ കുഞ്ഞ പരെ പച്ചപ്പട പൊളിച്ചടുക്കി. ചെങ്കൊടി ചിരിട്ട് കെട്ടി വിട്ടോ മോനെ സഗാവേ. ചെങ്കൊടി ചിരിട്ട് കെട്ടി വിട്ടോ മോനെ സഗാവേ. ആളെ കുടുക്കി വിമ്പും വിളക്കി നാടിൻ മക്കളെ നെഞ്ചും കലക്കി ഹുങ്കും കാട്ടി മുട്ടാൻ വന്ന സഖാക്കളെ നടുപുളുക്കി. ആളെ കുടുക്കി വിമ്പും വിളക്കി നാടിൻ മക്കളെ നെഞ്ചും കലക്കി ഹുങ്കും കാട്ടി മുട്ടാൻ വന്ന സഖാക്കളോ മുട്ട് മടക്കി. ഓരോ പാർട്ടിയും അവരുടെ എതിർപാർട്ടിയും നല്ല ട്രോളുന്നുണ്ട്. ഏതായാലും കണ്ടോ കണ്ണീരയെ മലപ്പുറം മണ്ഡലത്തിൽ വന്നാൽ നിങ്ങൾ കട്ടപ്പോഹോടോ ചെങ്കൊടി ചുരുട്ടി കെട്ടി വിട്ടോ മോനെ സഖാവേ. ഒരു കാര്യം അറിഞ്ഞിക്കണേ, വോട്ട് ചെയ്യാൻ അവസരം വന്നേക്കണേ, യു ഡി എഫ് മത്സരിക്കാൻ നിന്നിക്കണേ, നമുക്കത് ആശ്വാസമായിക്കണേ. അറിഞ്ഞിക്കണേ, വോട്ട് ചെയ്യാൻ അവസരം വന്നേക്കണേ, യു ഡി എഫ് മത്സരിക്കാൻ നിന്നിക്കണേ, നമുക്കത് ആശ്വാസമായിക്കണേ. രാഹുല്
വന്നിക്കണേ, കൂടെ നിക്കണെന്ന് പറഞ്ഞിക്കണേ, UDF ജയിക്കണെന്ന് ചൊല്ലിക്കണേ, വോട്ട് നമ്മൾ തരാൻ ഏറ്റിക്കണേ. രാഹുല് വന്നിക്കണേ, കൂടെ നിക്കണെന്ന് പറഞ്ഞിക്കണേ, UDF ജയിക്കണെന്ന് ചൊല്ലിക്കണേ, വോട്ട് നമ്മൾ തരാൻ ഏറ്റിക്കണേ. സംഭവം നല്ല കോമഡി ആയതല്ലേ. അച്ചാവിന് കേട്ടിക്കണേ, മോഡി എല്ലാരും പറ്റിച്ചിക്കണേ, നമ്മളെ വെയിലത്ത് നിർത്തിക്കണേ, പൈസക്ക് നെറ്റോട്ടം ഓടിച്ചിക്കണേ, ലോകം ചുറ്റി കറങ്ങിക്കണേ, കോടികൾ തുമ്പില്ലണ്ടാക്കിക്കണേ, പെട്രോളിന്റെ പൈസയും കൂട്ടിക്കണേ, നമ്മളെ ഇറങ്ങേറിലാക്കിക്കണേ. ഒരു കാര്യം പറഞ്ഞിക്കണേ, വോട്ട് ചെയ്യാൻ അവസരം വന്നേക്കണേ, UDF മത്സരിക്കാൻ നിന്നിക്കണേ, അതൊക്കെ ആശ്വാസമായിരിക്കും. പക്ഷെ ഈ പാട്ട് കേൾക്കുമ്പോ അത്ര ആശ്വാസമുള്ളവർ തോന്നില്ല. ഇതെന്താ വെള്ളത്തിന്റെ അടിയിൽ നിന്നാറ്റാണോ പാട്ട് പാടുന്നത്? എന്താ ലിറിക്സ്! അല്ല, ഇതേതോ ഭക്തിയാനല്ലേ. അസനാളുകൾ കുത്തി പിടിച്ച കാലം, മായുകില്ല മനസ്സിൽ നിന്നും മറയുകില്ല മനസ്സിന്റെ ശ്രീകോവിലിൽ മുറിവു വീണ കാലം, മായരുതൊന്നും മറയരുതൊന്നും. അഭിമാനത്തോടെ ഞങ്ങൾ കുരുന്നുകൾ ആത്മാർത്ഥമായി പാടിടട്ടെ, നാടാകെ കണ്ട മിന്നുന്ന നേട്ടത്തിൻ പുത്തൻ പുതിയൊരു പാട്ടു പാടാം. ദേശരാജ്യത്തെ നല്ലൊരു മുഖ്യ മന്ത്രി തൻ കഥ പാടാം, UDF നേട്ടങ്ങൾ പാടിടാം. ഈ ലിറിക്സ് ഒക്കെ എഴുതാൻ സമ്മതിച്ചു കേട്ടോ. എല്ലാം കറക്റ്റ് നല്ലൊരു ഫ്ലോയിലാണ് ലിറിക്സ് പോകുന്നത്. അതിവേഗം ബഹുദൂരമി കേരള കരയാകെ തീർത്ത വികസനങ്ങൾ, നാടാകെ കണ്ട മിന്നുന്ന നേട്ടത്തിൻ പുത്തൻ പുതിയൊരു പാട്ടു പാടാം. ഏഷ്യാരാജ്യത്തെ നല്ലൊരു മുഖ്യ മന്ത്രി തൻ കഥ പാടാം, UDF നേട്ടങ്ങൾ പാടിടാം. സാധനം എന്തായാലും നല്ല കോമഡിയാണ്. പിന്നെ ഇങ്ങനെയൊക്കെ ചെയ്താലും ഒരു വെറൈറ്റി ഉണ്ടാവുള്ളൂ. സോ നിങ്ങൾ ഏത് പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നത്? എനിക്ക് പിന്നെ ഈ പൊളിറ്റിക്സിനെ കുറിച്ചൊന്നും ഒരു തേങ്ങ അറിയൂല. ഇത് വെറുതെ സോങ്സ് കണ്ടപ്പോൾ റിയാക്ട് ചെയ്തെന്നേ ഉള്ളൂ. ഇതിൽ ഏതാണ് ഏറ്റവും മികച്ച സോങ്? നിങ്ങൾ ഏത് പാർട്ടിക്കാണ് വോട്ട് ചെയ്യുന്നത്? നിങ്ങൾ ചുമ്മാ കമൻറ്റ് ചെയ്യുക. അപ്പോൾ താങ്ക്സ് ഫോർ വാച്ചിങ് മൈ വീഡിയോ. എൻ്റെ ആൾ ഇഷ്ടപ്പെട്ടെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ആൻഡ് ഫോളോ മീ ഓൺ ഇൻസ്റ്റഗ്രാം. ഓക്കെ, ബൈ.